നമസ്കാരം, ഞാൻ ബെറ്റി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ കടയം എന്ന് പറയുന്ന ഒരു മാട്ടുചന്തയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലേക്ക് മാടുകൾ വരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള കടയം എന്ന് പറയുന്ന ഒരു മാട്ടുചന്തയിലേക്കാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും മാട്ടുചന്തയിലേക്ക് സ്വാഗതം. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആഴ്ചയിൽ തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമാണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത്. രാവിലെ 5 മണിക്ക് തന്നെ ചന്ത പ്രവർത്തന സജ്ജമാകും. വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരും ഏകദേശം ആ സമയത്ത് തന്നെ എത്തിച്ചേരും. ഇപ്പോൾ ഏകദേശം സമയം രാവിലെ 6:30 ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലെ തോർത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ തമിഴ്നാട്ടിലെ തുണ്ടെന്ന് പറയുന്നത് അത് കൈകളിലിടും. വിൽക്കാനുള്ള ആൾ ഈ തോർത്ത് കൈയിട്ടിട്ട് ഒരു ഈ തോർത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഷേക്കാൻ്റെ കൊടുത്തിട്ട് വില പറയുന്നത്. വില മേടിക്കാൻ പറ്റുന്ന ആൾക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആ തോർത്തിൻ്റെ അടിയിലോട്ട് വെച്ച് തന്നെ ഷേക്കാൻ്റെ കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, മാട്ടിനെ മേടിക്കുന്നു, പിരിയുന്നു. ഇങ്ങനെ ഒരു രീതിയാണ് ഈ കടയും മാട്ടുചന്തയിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇവിടെ ഉള്ള ഒരു സഹോദരൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് തിങ്കളാഴ്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളൂ ആഴ്ചയിൽ ഈ ചന്ത. കൂടുതലായിട്ടും ഇവിടെ ഉള്ളവരും കേരളത്തിൽ ഉള്ളവരുമാണ് കൂടുതലായിട്ട് വന്ന് എടുക്കുന്നത്. 250 രൂപയാണ് അടിസ്ഥാന വില ഒരു കിലോയ്ക്ക് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് പോലെ ഈ ടവലിൻ്റെ അടിയിൽ രണ്ട് മോരാളിയും മേടിക്കാൻ പറ്റുന്നവരും കൈ വെച്ചിട്ടാണ് അത് ഒരു ധാരണയിലെത്തുന്നത്. ഇവിടുത്തെയൊക്കെ ഒരു രീതി എങ്ങനെയാണ്? ഇപ്പോൾ ഈ വീഡിയോയിൽ പലയിടത്തു നിന്ന് കണ്ടാൽ മനസ്സിലാവും. മത്സരത്തിനൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ഒരു കാള. ഇവിടെ ഈ മാട് മാത്രമല്ല, ആട് കോഴിയും എല്ലാം ഉണ്ട്. പിന്നെ ആട് മേടിക്കാൻ വരുന്നവർക്ക്, ആടോ മാടോ മേടിക്കാൻ വരുന്നവർക്ക് കയറില്ലാതെ വിഷമൊന്നുമല്ല. കയറും ഇവിടെ വിൽക്കാനായിട്ട് ഒരു ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് കൂടുതലായും രണ്ട് രീതിയിൽ, ഒന്ന് ഒരു സൈഡിൽ ആടും ചെറുതും വലുതായിട്ടുള്ള ആടുകളും, ഒരു സൈഡിൽ ഇതൊരു വലിയ ചന്തയാണ് കേട്ടോ. ഇത് ഒരു സൈഡിൽ മാടുകൾ, വേറൊരു സൈഡിലായിട്ട് കോഴി, കാടക്കോഴി. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ മിനി ലോറികളിൽ എത്തിച്ചിട്ട് മുള കൊണ്ടുള്ള ഒരു വേലി കണക്ക് ഉള്ള ഒരു സെറ്റപ്പിനകത്ത് ആടുകളെ നിർത്തും. എന്നിട്ട് വരുന്നവർക്ക് കൈമാറുന്ന ഒരു സെറ്റപ്പാണ് ആടുകളെ കോഴികളെ കാണുന്നത്. രണ്ടുപേരും തമ്മിൽ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു തർക്കം നടക്കുകയാണ്.
തെങ്കാശിയിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുളവച്ചുള്ള ഒരു വേലിക്കകത്താണ് ആടുകളെല്ലാം നിർത്തിയിരിക്കുന്നത്. കച്ചവടം കഴിയുമ്പോഴത്തേക്ക് അവർ കൊണ്ടുവന്ന ആടുകളെ കൊണ്ടുവന്ന വണ്ടിയിൽ തന്നെ ഈ മുളയെടുത്തിട്ട് പോകും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആടുകളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. വിവിധ രീതിയിലൊക്കെ കൊമ്പുകളുള്ള ചെമ്മരി ആടുകളും അങ്ങനെയുള്ള പല ആടുകളിവിടെ ഉണ്ട്. ഒരു ആടിൻ്റെയും കൊമ്പുകൾ വളരെ വ്യത്യസ്തമാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളിപ്പോൾ കുറച്ച് ആടുകളിലെ ഒരു ഓണർ, പേര് ഭാരത്. ഭാരത്, ഊർ ഇത് പക്കം അതിലിരുന്ന് ഒരു ആള് 8 കിലോമീറ്റർ. 8 കിലോമീറ്റർ എത്ര ആട് തട്ടിലടക്കം എല്ലാമേ നമ്മളതാണ്. ഇത് എന്താ കയ്യിൽ പിടിച്ച് എല്ലാമേ നമ്മളതാണ്. നമ്മ എന്താ ആട്ടോ ആണെങ്കിലോ നമ്മ വേണ്ടിതാ. ഇവര് ആട്ടോ എന്ന് പറയുന്നത് ദോസ്ത് അശോകലേന്ദ്രന്റെ ദോസ്ത് തന്നെ. ആമാ ദോസ്ത് ആണ്. അതിൽ എത്ര ആട് കയറും? മേല ഒരു 30 എണ്ണം, കീഴ ഒരു 30 എണ്ണം. ചന്തമാറും മേല പോലെയാത്തിട്ട് ഇതോടെ നെറയ ആത്തും. ആമാ ആമാ വീട്ടില 300 എണ്ണം. ആമാ ആമാ എല്ലാമേ സെയിൽസുക്ക് തന്നെ. വേങ്ങ നാളെ വിൽക്ക അപ്പിതാണ്. சந்தையிலையும் வாங்குவோம், வெளியே ஊர் கடலையும் வாங்குவோம். வீட்டில் வளர்ப்பாங்களா? அதையும் வாங்குவோம். அப்படிங்களா? இது கிலோ காங்களா இல்லை? நம்ம கிலோ கணக்கு தான். கிலோ கணக்கு வெயிட் அப்படிலாம் கொடுக்க மாட்டோம். நீங்க ஆள் மதிச்சுக்கிட வேண்டியதுதான். ஒரு குட்டி இத்தனை கிலோ இருக்கணும் மதிச்சுக்கிட வேண்டியதான். അതുതാ പോണ തപ്പില്ല. അപ്പോഴ് ഞാൻ പറഞ്ഞോണ്ടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ ഈ നിങ്ങൾ കണ്ടാ മനസ്സിലാവും. അവിടെ തിരക്കിനിടയിലും നമ്മൾ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം നമ്മൾ സംസാരിച്ചതാണ്. അതേപോലെ ആ വണ്ടി കണ്ടോ, ഒരു പ്രത്യേക രീതിയിലുള്ളതാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. രണ്ട് തട്ടായിട്ടാണ് വണ്ടികൾ എല്ലാം ഒതുപെട്ട എല്ലാ വണ്ടികളും ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കുറച്ച് ആടുകൾ നിർത്തുക, മേളിൽ കുറച്ച് ആടുകൾ. പക്ഷേ മാട്ടിൻ്റെ സംഭവം വരുമ്പോൾ മാടിനെ അങ്ങനെ മെല്ലിൽ ആടിച്ച് സൈസിൽ ചെറുതായതുകൊണ്ട് അവർ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒരു ചെയ്തെടുക്കാൻ ചെറിയ ബൈക്ക് സെറ്റപ്പാണ്, ലൂണാന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നത്. അതിനകത്തൊരു വട്ടിയാണ് കണ്ടാക്കിട്ട് അതിനകത്ത് ആടുകളെ ഇത് നിർത്തിക്കൊണ്ട് വന്ന ഒരു സംഭവം പല രീതിയിലാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇതൊരു ചായക്കടയാണ്, ചന്തയ്ക്കകത്തുള്ളൊരു ചായക്കട, ചെറിയൊരു സെറ്റപ്പാണ്. ദുരെണ്ണം പറയുന്നത് ഇപ്പൊ കേരളത്തിലായിട്ടുള്ളത് കുറവാണ് എന്നാണ്. എന്നാ ഏ കേരളത്തിൽ കമ്മിയായിട്ട്? ഓ നോമ്പ്, ആ നോമ്പ് വരുന്നോണ്ടാണ്. നോമ്പ് അപ്പടിങ്ങളാ? ശരി, ഉങ്ക വീട് എത്ര കിലോമീറ്റർ ഇരിക്കും? ഇങ്ങനെ 50 കിലോമീറ്റർ. അപ്പൊ എപ്പി എടുത്തിട്ട് വരീങ്ക? ശരിങ്ക, താങ്ക്സ്. ഒരു ഒരു മലയാളി ഒരു 3 കാളയെ മേടിച്ചു. ഞങ്ങൾ ആ കാളയുടെ അടുത്ത് നിൽക്കുകയാണ്. മത്സരത്തിനൊക്കെ പോ കാളയെ പോലും അവരുടെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നല്ല വഴക്ക് പറയുന്ന രീതിയിലാണ്. പക്ഷെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു രീതി ഇവിടുത്തെ രീതി ഇങ്ങനെയാണ് തോന്നുന്നു. ആ നമ്മളാ കാളയെ മേടിച്ച മലയാളിയുണ്ട്. എവിടെയാ വീട്? ആര്യങ്കാവ്. ആര്യങ്കാവ് അല്ലേ? എവിടെ പേരെന്തായിരുന്നു? ഷെമീർ. ഷെമീർ,
ഇതിപ്പം എത്ര എത്ര രൂപയ്ക്കാ ക്ലോസ് ചെയ്ത്? ഒരു കാളയ്ക്ക് 55,000. അപ്പൊ ഒരു ഉദ്ദേശം, ഒരു കാള എത്ര എത്ര കിലോ ആണ്? 200 കിലോ. അപ്പൊ ഒരു 600 കിലോ കാളയാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോകും? വണ്ടി സ്ഥിരം നിങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോന്നെയാണോ? ശരി ശരി ശരി, ഓക്കെ, വളരെ സന്തോഷം. മലയാളികൾ ഒരുപാട് പേര് ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ഇപ്പോൾ കണ്ട ആ ആര്യങ്കാവിൽ നിന്ന് അദ്ദേഹം കുറച്ച് മുമ്പ് ഒരു രണ്ട് കാളെ മേടിച്ചിരുന്നു. വണക്കം. എൻ്റെ പേര് അസ്വിൻ. இது உங்களுக்கு லைவ் வெயிட் எப்படி பார்த்தாலும் ஒரு 800-900 கிலோ இருக்குண்ணே. 900 கிலோ லைவ் வெயிட். லைவ் வெயிட். அப்போ ஆனால் தூக்கி பார்க்கறது முடியல, உத்தேசம் சொல்லுங்க. உத்தேசத்துக்கு தான் சொல்ல முடியும், தூக்கி பார்க்க முடியாது. எந்த ஊருங்க? தெங்காசி தான். தெங்காசி தான். அப்படிங்களா? இது நீங்கள் எத்தனை நாள் வளர்க்குறீங்க? இது நம்ம கண்ணிலேருந்து நம்ம தான் வளர்த்துட்டு. ஓ அப்படிங்களா? ஆமாண்ணே. உத்தேசம் ஒரு 78 ரூபா கேள்வி இருக்கு. 90 ரூபா ஒரு 90 ரூபா கையில் கொடுத்து. 90 ரூபாய்க்கு அவங்க கேட்குறாங்க. அவங்க கேட்குற விலைக்கு நம்ம கொடுக்க முடியாது இல்லையா? நம்மளுக்கு எது கட்டுதோ அதான் செய்ய முடியும். ஏன்னா கேரளாக்காரங்க மேக்ஸிமம் ப்ரோக்கரேஜாக தானே வராங்க. டைரெக்டாக வரல, எங்கள்ட்ட உள்ள ப்ரோக்கரேஜ் மூலமாக தானே வராங்க. டைரெக்டாக வந்து அவங்களுக்கு இது பண்ணுறேன். சொல்லுங்கள். ഇപ്പോൾ പറഞ്ഞ് അദ്ദേഹമായിട്ട് സംസാരിച്ചെന്ന് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളികൾ ബ്രോക്കർമാർ മുഖാന്തരമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കമ്മീഷൻ ചേർത്തിട്ട് ഒരു വിലയിൽ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. അദ്ദേഹം അതാണ് പറഞ്ഞത്. ബ്രോക്കർമാരില്ലാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുള്ള കാര്യങ്ങൾ സുതാര്യമായിരിക്കും. എന്തായാലും ചന്തയിലെ ബാക്കി വിശേഷങ്ങൾ ഒന്ന് രണ്ട് ഇടിയെല്ലാം എനിക്ക് ആട്ടിൻ്റെ ഇതൊക്കെ കിട്ടി. അതിൽ മാടിൻ്റെ ഇടി കൊള്ളാതെ ഞാൻ 1-2 എണ്ണം ഒഴിഞ്ഞു വരാൻ സാധിച്ചു. അപ്പോൾ ഈ ചന്തയുടെ വിശേഷങ്ങൾ നിങ്ങൾ മനസ്സിലായി കാണും വിശ്വസിക്കുന്നു. ഇവിടെ തീർന്നില്ല തെങ്കാശിയിലെ വിശേഷങ്ങളുമായിട്ട്. ഇനിയും നമുക്ക് കാണാം. വണക്കം.